ഗ്ലിസറിൻ സോപ്പ് ബേസ് ഓൺലൈൻ മേടിച്ച് വിറ്റാമിൻ ഇ, റോസ് വാട്ടർ, കറ്റാർ വാഴയും തേനും കൂടെ മിക്സ് ചെയ്ത് വെച്ചിരുന്നു. സോപ്പ് ഉണ്ടാക്കാൻ ഈ സോപ്പ് ബേസ് ഒന്ന് ചൂടാക്കി ഉരുക്കിയെടുക്കുന്നു. സോപ്പ് ബേസ് ചെറിയ പീസസ് ആക്കണം. ഉരുക്കിയെടുക്കാൻ പൊതുവെ കുറച്ചുകൂടെ സ്മോൾ പീസസ് ആക്കി മുറിക്കും. ഒരു പാനിൽ വെള്ളം വെച്ചു, അതിലേക്ക് വേറൊരു പാൻ വെച്ചു. ഡബിൾ ബോയിലിംഗ് സിസ്റ്റം മതി. ഇത് ഉരുക്കിയെടുക്കാനായിട്ട് ഇതിലേക്ക് ഇടുന്നു. സോപ്പ് ബേസ് ഉരുക്കാൻ വെച്ചു. സോപ്പ് ബേസ് ഉരുക്കിക്കൊണ്ടിരിക്കുന്നു. സോപ്പ് ബേസ് മുഴുവൻ ഉരുകി എത്തിക്ക് എടുത്തിട്ട് ഇതിനെ പുറത്തെടുക്കുന്നു. കറ്റാർ വാഴ ജ്യൂസ് എടുക്കുന്നു. മിക്സിങ്, കുറച്ച് റോസ് വാട്ടർ ഒഴിക്കും. കറ്റാർ വാഴ മുഴുവൻ ഒഴിച്ചു. കറ്റാർ വാഴയും തേനും കൂടെ മിക്സ് ചെയ്ത് വെച്ചിരുന്നു. സോപ്പ് ബേസ് ഓയിലും ഗ്ലിസറിനൊക്കെ ചേർത്ത് കാസ്റ്റിക് സോഡ മിക്സ് ചെയ്തുണ്ടാക്കി വെച്ചത്. സോപ്പ് ബേസ് മേടിച്ചാണ്. അതിൻ്റെ കൂടെ കറ്റാർ വാഴ, ഹണി ഇതൊക്കെ ചേർത്തു. വിറ്റാമിൻ ഇയും ഒഴിച്ചു. 2 ടാബ്ലറ്റിൻ്റെ പൊട്ടിച്ചൊഴിച്ചു വിറ്റാമിൻ ഇ. ഇളക്കി സൊല്യൂഷൻ ഇനി ഇതിനെ സോപ്പ് മോൾഡിലേക്ക് ഒഴിച്ച് ഉറയ്ക്കാൻ വെക്കണം. ഒരു ദിവസം കഴിഞ്ഞ് നോക്കണം. മോൾഡിൽ ഒഴിക്കാൻ ചെറിയ ചെറിയ പാത്രത്തിലേക്ക് ഒഴിക്കണം. ഇത്രയും പാത്രത്തിൽ വെച്ച് മിച്ചം വന്നപ്പോൾ ബാക്കി വന്ന് 2 സോപ്പ് ഡിഷിലേക്ക് എണ്ണ ഇട്ടിട്ട് ഒഴിച്ച് വെക്കണം. 2 സോപ്പ് ഡിഷിൽ എണ്ണ വെട്ടി അതിൽ ഒഴിച്ച് വെച്ചു. ഉറയ്ക്കുന്നത് നോക്കാം. അടുത്ത ദിവസം നോക്കാം. ഒരു ദിവസം കഴിഞ്ഞിട്ട് സോപ്പ് ഉറയ്ക്കാൻ പറ്റിയിട്ട് 17 മണിക്കൂറായി. ഇന്നലെ 2 മണി ഉച്ചയ്ക്ക് വെച്ചാൽ ഇന്ന് 2 മണിയാകുമ്പോഴത്തേക്കും 24 മണിക്കൂറാകും. അതിനുശേഷം നമുക്ക് കുറച്ച് പുറത്തെടുക്കാൻ നോക്കാം. 24 മണിക്കൂർ കഴിഞ്ഞു. ഇത് പുറത്തെടുത്ത് ഉണങ്ങാനുണ്ടെങ്കിൽ വീണ്ടും ഉണങ്ങാൻ വെക്കാം. ലേക്ക് കമത്തി ഗ്ലിസറിൻ സോപ്പ്.
ചെറിയ പാത്രത്തിൽ ഇതൊക്കെ മണ്ണ് ഉപയോഗിച്ച് തോണ്ടിയിട്ട് പുറത്ത് കയറി ഇതിൽ എണ്ണയൊന്നും തേച്ചല്ല. അതുകൊണ്ട് കുറച്ചുകൂടെ വാങ്ങാനുണ്ട്. ഇനി പുറത്ത് വന്നിട്ട് നീങ്ങാം. ഗ്ലിസറിൻ ചേർത്ത സോപ്പാണ്. കറ്റാർവാഴ, തേൻ ചേർത്ത സോപ്പാണ്. എല്ലാം പുറത്താണ്. ഡിഷിനകത്ത് തോണ്ടിയെടുത്തിട്ട് സ്ക്വയർ ഷേപ്പ് രണ്ടും കൂടെ ഒന്നിച്ച് വെച്ച് കുറച്ചുകൂടെ ഉണങ്ങിയിട്ട് സൂപ്പറായിട്ട് ഉപയോഗിക്കാം. ഇതിനകത്ത് നിങ്ങൾ ഉപയോഗിച്ച് കഴിയുന്നതാണ്. അതുണ്ട്. കറ്റാർവാഴ, ഗ്ലിസറിൻ ആൻഡ് ഹണി സോപ്പ്. Some more to dry.